ഹലോ ഫ്രണ്ട്സ്, ജി കെ വേൾഡ് ആൻഡ് പി എസ് സിയുടെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ സിവിൽ പോലീസ് ഓഫീസറിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റൻ ആൻസേഴ്സ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് കൂടി ഷെയർ ചെയ്യുക, അവർ കൂടി ഇത് ഉപകാരപ്രദമാവട്ടെ. അപ്പം സിവിൽ പോലീസ് ഓഫീസറിന്റെ ക്രാഷ് കോഴ്സ് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ജി കെ വേൾഡ് ആൻഡ് പി എസ് സിയുടെ ഭാഗത്തു നിന്നും അൺ അക്കാഡമി വഴി നൽകുന്നതാണ്. അൺ അക്കാഡമി നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഓപ്പൺ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രൊഫൈൽ കാണാം. ഇതാണ് എൻ്റെ പ്രൊഫൈൽ, എൻ്റെ പേര് അർച്ചന എന്നാണ്. ഞാനാണ് നിങ്ങൾക്ക് വേണ്ടി കോഴ്സുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കോഴ്സിൽ എൻറോൾ ചെയ്ത് എന്നെ ഫോളോ ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സൗജന്യമായി പി എസ് സി കോച്ചിങ് ക്ലാസ്സുകൾ ലഭ്യമാവുന്നതാണ്. അതോടൊപ്പം തന്നെ ജി കെ വേൾഡ് ആൻഡ് പി എസ് സിയുടെ വാട്സ്ആപ്പ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ്, എഫ് ബി പേജിൻ്റെ ലിങ്ക്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് എല്ലാം നിങ്ങൾക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലഭ്യമാകുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളാസ് ചീഫ് മിനിസ്റ്റേഴ്സ്, കേരളത്തിൻ്റെ ചീഫ് മിനിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ചെറിയ ടോപ്പിക്കിൽ നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ പോകുന്നത്. ജി കെ വേൾഡ് ആൻഡ് പി എസ് സിയുടെ പുതിയ അപ്ഡേറ്റ്സ് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്ത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായി അടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആരായിരുന്നു കേരളത്തിന്റെ ആദ്യത്തെ ചീഫ് മിനിസ്റ്റർ? കേരളത്തിന്റെ ആദ്യത്തെ ചീഫ് മിനിസ്റ്റർ, ഫസ്റ്റ് ചീഫ് മിനിസ്റ്റർ ഓഫ് കേരള വാസ് ഇ എം എസ് ആയിരുന്നു കേരളത്തിന്റെ ആദ്യത്തെ ചീഫ് മിനിസ്റ്റർ. ഫസ്റ്റ് കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രി ഇൻ ഇന്ത്യ വാസ് ലെഡ് ബൈ ഇ എം എസ്. മാത്രമല്ല ഇ എം എസിന്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ് പറയുന്നത്, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രി ലെഡ് ചെയ്തത് അല്ലെങ്കിൽ ലീഡ് ചെയ്തത് ഇ എം എസ് ആയിരുന്നു. ഫസ്റ്റ് കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രി ഇൻ ഏഷ്യ വിച്ച് കെയിം ഇൻ പവർ ത്രൂ ബാലറ്റ്. ബാലറ്റ് വോട്ടിങ്ങിലൂടെ ഏഷ്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രി, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രി അധികാരത്തിൽ വന്നത് ഇ എം എസിന്റെ മിനിസ്ട്രിയായിരുന്നു. അപ്പോൾ ഇ എം എസിന്റെ മിനിസ്ട്രിയാണ് ഏഷ്യയിൽ തന്നെ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രിയായിട്ട് ബാലറ്റ് വോട്ടിങ്ങിലൂടെ നിലവിൽ അധികാരത്തിൽ വന്നത്. ഓക്കെ, അടുത്തത് ഫസ്റ്റ് കേരള മിനിസ്ട്രി വാസ് ഫോംഡ് ഓൺ. കേരള ആദ്യത്തെ കേരള മിനിസ്ട്രി ഫോം ചെയ്തത് April 5, 1957. അപ്പോൾ 1957 കേരള ആദ്യത്തെ കേരള മിനിസ്ട്രി ഫോം ചെയ്തത്. ഡ്യൂ ടു ലിബറേഷൻ സ്ട്രഗിൾ ഇ എം എസ് മിനിസ്ട്രി വാസ് ഡിസ്മിസ്ഡ് ഓൺ. ലിബറേഷൻ സ്ട്രഗിൾ മൂലം ഇ എം എസ് മിനിസ്ട്രി ഡിസ്മിസ് ചെയ്യുകയുണ്ടായി. അതെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഇറ്റ് വാസ് ഓൺ July 31, 1959. July 31, 1959 ലിബറേഷൻ സ്ട്രഗിൾ മൂലം ഇ എം എസിന്റെ മിനിസ്ട്രി ഡിസ്മിസ് ചെയ്യുകയുണ്ടായി. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കേരളത്തിന്റെ ചീഫ് മിനിസ്റ്റർ ആരാണ്? ഇ എം എസ് ആണ്. അദ്ദേഹമാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രി ഇന്ത്യയിൽ തന്നെ ലീഡ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഏഷ്യയില് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രി അധികാരത്തിൽ വന്നത് ഇ എം എസിന്റെ മിനിസ്ട്രി ആയിരുന്നു. ആദ്യത്തെ കേരള മിനിസ്ട്രി ഫോം ചെയ്തത് April 5, 1957. ലിബറേഷൻ സ്ട്രഗിൾ മൂലം ഇ എം എസ് മിനിസ്ട്രി വാസ് ഡിസ്മിസ്ഡ് ഓൺ July 31, 1959. ഇ എം എസ് വോൺ ദ ഫസ്റ്റ് അസംബ്ലി ഇലക്ഷൻ ഫ്രം നീലേശ്വരം. നീലേശ്വരത്ത് നിന്നാണ് ഇ എം എസ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ അസംബ്ലി ഇലക്ഷൻ ജയിച്ചത്. ഇന്ത്യൻ സ്റ്റേറ്റ് കെയിം അണ്ടർ ദ പ്രസിഡന്റ് റൂൾ അണ്ടർ ആർട്ടിക്കിൾ 356 ഫോർ ദ ഫസ്റ്റ് ടൈം ഇൻ കേരള. കേരളത്തിലാണ് ആദ്യമായിട്ട് പ്രസിഡൻഷ്യൽ റൂള് അണ്ടർ ദ ആക്ട് 356 പ്രകാരം ഫോം വന്നത്. ഒക്കെ കേരളത്തിലാണ് ആദ്യമായിട്ട് പ്രസിഡൻഷ്യൽ റൂള് അണ്ടർ ആർട്ടിക്കിൾ 365 ആദ്യത്തിൽ നിലവിൽ വന്നത്. ഫസ്റ്റ് ചെയർമാൻ ഓഫ് സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ്. സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ ചെയർമാൻ ആരായിരുന്നു? ഇ എം എസ് തന്നെയായിരുന്നു. അപ്പോൾ 1967 ആദ്യത്തെ സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ് ചെയർമാൻ ആയിരുന്നതും ഇ എം എസ് ആണ്. എഡ്യൂക്കേഷൻ ബിൽ വിച്ച് റെസ്ട്രിക്റ്റഡ് ദ പവർ ഓഫ് പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെൻറ്റ് ഇൻ പാസ് ഡ്യൂറിംഗ് ദി പീരീഡ് ഓഫ് ഇ എം എസ്. ഇ എം എസിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ് എഡ്യൂക്കേഷൻ ബില്ല്, ദ പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ എഡ്യൂക്കേഷൻ ബില്ല് റെസ്ട്രിക്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ആദ്യം നമ്മൾ പഠിച്ചിട്ടുള്ളത് ഇ എം എസ് വോൺ ദ ഫസ്റ്റ് അസംബ്ലി ഇലക്ഷൻ. നീലേശ്വരത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അസംബ്ലി ഇലക്ഷൻ നിലവിൽ വന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു.
എഡ്യൂക്കേഷൻ ബില്ല്, പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെന്റ് എഡ്യൂക്കേഷൻ ബില്ല് റെസ്ട്രിക്ട് ചെയ്തത്. ആദ്യത്തെ ചെയർമാനാണ് സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാനായിരുന്നു EMS 1967. അടുത്തത്, ഫസ്റ്റ് ലാൻഡ് റീഫോം ബിൽ വാസ് പാസ്ഡ് ഡ്യൂറിംഗ് ദ പീരീഡ് ഓഫ് EMS. EMSന്റെ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു ആദ്യത്തെ ലാൻഡ് റിഫോം ബില്ലും പാസ് ചെയ്തത്, അല്ലെങ്കിൽ നിലവിൽ വന്നത്. അപ്പോൾ ആദ്യത്തെ ലാൻഡ് റിഫോം ബില്ല് പാസ്സാക്കിയത് EMSന്റെ കാലഘട്ടത്താണ്. ആദ്യത്തെ കർഷക ബന്ധ ബില്ലും പ്രസന്റ് ചെയ്തത് EMSന്റെ കാലഘട്ടത്താണ്. ദ സ്റ്റാച്യു ഓഫ് EMS ഈസ് സിറ്റുവേറ്റഡ് ഓൺ ദ പ്രിമിസ് ഓഫ് കേരള ലെജിസ്ലേറ്റീവ് ബിൽഡിംഗ്. കേരള ലെജിസ്ലേറ്റീവ് ബിൽഡിംഗിലാണ് EMSന്റെ സ്റ്റാച്യു കാണാൻ സാധിക്കുന്നത്. ആദ്യത്തെ കേരള ചീഫ് മിനിസ്റ്റർ ഹു അപ്പിയർഡ് ഇൻ ദ ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പ്. ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കേരള ചീഫ് മിനിസ്റ്ററാണ് EMS. EMS അക്കാഡമി ഈസ് സിറ്റുവേറ്റഡ് അറ്റ് വിളപ്പിൽ ശാല, തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽ ശാലയിലാണ് EMS അക്കാഡമി സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷൻ നമ്മൾ പറഞ്ഞു പോയ കാര്യങ്ങളാണ്. ആദ്യത്തെ ലാൻഡ് റീഫോം ബില്ല് EMSന്റെ കാലത്താണ് പാസ്സാക്കിയത്. ആദ്യത്തെ കർഷക ബന്ധ ബില്ല് പ്രസന്റ് ചെയ്തതും അദ്ദേഹത്തിന്റെ കാലഘട്ടത്താണ്. സ്റ്റാച്യു ഓഫ് EMS, സ്റ്റാച്യു അദ്ദേഹത്തിന്റെ പ്രതിമ, EMSന്റെ പ്രതിമ കേരള ലെജിസ്ലേറ്റീവ് ബിൽഡിംഗിലാണ്. ആദ്യത്തെ ചീഫ് മിനിസ്റ്ററാണ്, ആദ്യത്തെ കേരള ചീഫ് മിനിസ്റ്ററാണ് പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട EMS. EMS അക്കാഡമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽ ശാലയിലാണ്. ഓക്കെ, ദ ഫിലിം ഇൻ വിച്ച് EMS ഈസ് എ സെൻട്രൽ ക്യാരക്ടർ. EMS സെൻട്രൽ ക്യാരക്ടറായ പടമാണ് നെയ്ത്തുകാരൻ എന്നുള്ളത്. എം മുകുന്ദൻസ് നോവൽ ഇൻ വിച്ച് EMS ഈസ് പോർട്രേഡ് ആറ്റ് എ സെൻട്രൽ ക്യാരക്ടർ. കേശവന്റെ വിലാപങ്ങൾ, കേശവന്റെ വിലാപങ്ങളിലാണ് എം മുകുന്ദന്റെ നോവലില്, കേശവന്റെ വിലാപങ്ങൾ എന്ന എം മുകുന്ദന്റെ നോവലിലാണ് EMSന്റെ കഥ സെൻട്രൽ ക്യാരക്ടറായിട്ട് ഉള്ളത്. കേരള ചീഫ് മിനിസ്റ്റർ ഹു വാസ് അറസ്റ്റഡ് ഡ്യൂറിങ് സിവിൽ ഡിസോബീഡിയൻ മൂവ്മെന്റ്. സിവിൽ ഡിസോബീഡിയൻ മൂവ്മെന്റിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കേരള ചീഫ് മിനിസ്റ്ററാണ് EMS. EMS മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലില് പെരിന്തൽമണ്ണയിലാണ്, EMS മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഉള്ളത്. ദ ചീഫ് ആർക്കിടെക്ട് ഓഫ് കേരള ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ്. കേരളയുടെ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് ചീഫ് ആർക്കിടെക്ട് ആണ് EMS എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെക്ഷനിൽ പറഞ്ഞത് ദ ഫിലിം ഇൻ വിച്ച് EMS ഈസ് സെൻട്രൽ ക്യാരക്ടർ, നെയ്ത്തുകാരൻ എന്ന് പറയുന്ന പടത്തിലാണ് EMS സെൻട്രൽ ക്യാരക്ടർ ആയിട്ടുള്ളത്. കേശവന്റെ വിലാപങ്ങൾ എന്ന മുകുന്ദന്റെ നോവലിലാണ് EMS പ്രധാന സെൻട്രൽ ക്യാരക്ടർ ആയിട്ടുള്ളത്. കേരള ചീഫ് മിനിസ്റ്റർ, സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെന്റിന്റെ സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട കേരള ചീഫ് മിനിസ്റ്ററാണ് EMS. EMSന്റെ മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ എവിടെയാണ്? പെരിന്തൽമണ്ണയിലാണ്. കേരള ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗിന്റെ ചീഫ് ആർക്കിടെക്റ്റ് ആണ് EMS. ഓക്കെ, അടുത്തത് ദ ലാസ്റ്റ് ബുക്ക് ഓഫ് EMS. EMSന്റെ അവസാനത്തെ ബുക്കായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇൻ ഇന്ത്യ. അപ്പോൾ EMSന്റെ അവസാനത്തെ ബുക്കായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇൻ ഇന്ത്യ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കേരള മിനിസ്ട്രി എന്ന് പറയുന്നതിൽ സ്റ്റാർട്ടിംഗ് ബേസിക് കാര്യമാണ്. EMSനെ കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്ലാസ്സിക്കൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി എത്തിച്ചു കൊടുക്കുക, പഠിക്കുന്നവർക്കൊക്കെ ഇത് ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ ഞാൻ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് അതോടൊപ്പം തന്നെ ഫസ്റ്റ് നമ്മൾ EMSനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, കേരളത്തിൻ്റെ ആദ്യത്തെ ചീഫ് മിനിസ്റ്ററായി EMSന്റെ ഡീറ്റെയിൽസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി സെക്കൻഡ് തേർഡ് അങ്ങനെ വരുന്ന എല്ലാ സെക്ഷൻ ക്ലാസ്സുകളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ മറക്കാതെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഞാൻ വീണ്ടും വരുന്നതാണ്. ടിൽ ദെൻ ബൈ ബൈ ആൻഡ് താങ്ക് യു. ഹലോ ഫ്രണ്ട്സ്, ജികെ വെൽഡൻ PSCയുടെ സൗജന്യ PSC കോച്ചിംഗ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ജികെ വെൽഡൻ PSC എന്ന ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ കുറേ ലിങ്കുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ലിങ്കിൽ ഫസ്റ്റ് നമ്മൾ അൺഅക്കാഡമി ആപ്പ് വഴി നൽകുന്ന ക്ലാസ്സുകളുടെ ലിങ്കാണ് തന്നിരിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പ്, ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ
ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ താഴെ കാണുന്ന ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് മെസ്സേജ് വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ജി കെ വേൾഡ് ആൻഡ് പി എസ് സി എന്ന ഞങ്ങളുടെ എഫ് ബി പേജിൻ്റെ ലിങ്കും ഈ എഫ് ബി പേജ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം, എഫ് ബി പേജ് ഓപ്പൺ ചെയ്യും. അവിടെയും നിങ്ങൾക്ക് ഒരുപാട് ചോദ്യോത്തരങ്ങളും പി എസ് സി സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസും റിസൾട്ട്സും അപ്ഡേഷൻസും ഒക്കെ പെട്ടെന്ന് തന്നെ ലഭ്യമാകുന്നതാണ്. ആ പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ ലഭ്യമാകുന്നതാണ്. ഇനി കമ്മിങ് ബാക്ക്, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അൺ അക്കാഡമി എന്ന ആപ്പ് വഴി നിങ്ങൾക്ക് സൗജന്യ പി എസ് സി കോച്ചിങ് ക്ലാസ്സുകൾ ലഭ്യമാകുന്നതാണ്. അപ്പോൾ ആദ്യം ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യാൻ നിങ്ങൾക്ക് ബ്രൗസറോ ക്രോമോ ഏത് വഴിയിട്ട് വേണമെങ്കിലും ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ക്രോം വഴിയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ അതാണ്ട് ഇതുപോലെ ഒരു വിൻഡോ ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് വന്നിട്ടുണ്ടാവുക. ഇതിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എൻറോൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എൻറോൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം, ഒന്നല്ലെങ്കിൽ ഗൂഗിൾ വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫുൾ നെയിമും ഇമെയിൽ ഐ ഡിയും അതോടൊപ്പം ഒരു പാസ്വേഡും കൊടുത്തിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളിതിൽ ലോഗിൻ ആവും. അപ്പോൾ എൻറോൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിപ്പോൾ ഒരു ഞാൻ ഇട്ടിരിക്കുന്ന ലിങ്കിൻ്റെ ക്ലാസ്സാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിവിടെ ഡൗൺലോഡ് ചെയ്യാം. നെക്സ്റ്റ് ക്ലാസ് അടിക്കണമെങ്കിൽ നെക്സ്റ്റ് അടിക്കുക. ഓരോ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിനുശേഷം ഇപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ ഇവിടെ ഈ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ടതെന്നുള്ള സോഷ്യൽ മീഡിയയുടെ ലിങ്ക് താഴെ കാണാം. അപ്പോൾ അതുവഴി നിങ്ങൾക്കത് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം പിന്നെ സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുമ്പോൾ എൻ്റെ പ്രൊഫൈൽ കാണാൻ സാധിക്കും. ആ പ്രൊഫൈലിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആശ്ന ഷാജി എന്നുള്ള എൻ്റെ പ്രൊഫൈൽ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്ന കോഴ്സുകളൊക്കെ സ്ക്രോൾ ചെയ്ത് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടഡ് ഉള്ളി, ഒരുപാട് കോഴ്സുകൾ ഇനിയും വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഫോളോ ബട്ടൺ നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ നേരെ ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മുൻപ് എൻറോൾ ചെയ്യാൻ നേരത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ ഈ ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ഫോളോഡ് ആയിക്കോളും. അല്ലെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഗൂഗിളോ ഫേസ്ബുക്കോ വഴി ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങളുടെ ഫുൾ നെയിമും ഇമെയിൽ ഐ ഡിയും ഒരു പാസ്വേഡും കൊടുത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എന്നെ ഫോളോ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കോഴ്സ് ഓപ്പൺ ചെയ്യാം. ഏതെങ്കിലും ഒരു കോഴ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എബൌട്ട് ഒരു കോഴ്സിനകത്ത് 6 to 8, 10, 12 അങ്ങനെ ലെസൺസ് ഉണ്ട്. അപ്പോൾ എല്ലാ ലെസൺസും കാണാൻ ശ്രമിക്കുക ഒരു കോഴ്സിനകത്ത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ കണ്ടത് ഡിസ്ട്രിക്ട്സ് ഓഫ് കേരളയിലെ തിരുവനന്തപുരത്തിൻ്റെ പാർട്ട് 1 സെക്ഷനാണ് കണ്ടേക്കുന്നത്. ഇതിൻ്റെ പാർട്ട് സെക്കൻഡ് ഉണ്ട്, നെക്സ്റ്റ് പാർട്ട് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ കോഴ്സുകളും നെക്സ്റ്റ് അല്ലെങ്കിൽ പ്രീവിയസ് അടിച്ച് ഓരോ ക്ലാസ്സുകളും കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റിലോ ഞങ്ങൾക്ക് മെസ്സേജ് എഫ് ബി വഴിയോ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കോഴ്സിൽ എൻറോൾ ചെയ്യേണ്ടത്. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റോ സജഷൻസ് ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിങ്ങനെ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇവിടെ. അതിനുശേഷം ക്ലാസ്സുകൾ നിങ്ങൾക്ക് റേറ്റ് റിവ്യൂ ആൻഡ് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കോഴ്സ് എടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും റിവ്യൂ 2-5 റേറ്റിംഗ്സ് ഒക്കെ ഇതിനകത്ത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് റേറ്റിംഗ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ റേറ്റ് എന്ന ബട്ടൺ ഈ ഫൈവ് സ്റ്റാറിൽ നിൽക്കുക. നിങ്ങൾക്ക് അതൊക്കെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ആദ്യം ലോഗിൻ ചെയ്തിരിക്കുന്ന അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ അൺ അക്കാഡമിയുടെ ആപ്പ് വഴിയാണ് കയറുന്നതെങ്കിൽ അത് കുറച്ചുകൂടി ഈസി ആയിരിക്കും, ഇത്രയും പ്രോസസ്സ് ഇല്ല. ജസ്റ്റ് അൺ അക്കാഡമി എന്ന ആപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സെർച്ച് ബട്ടൺ കാണും, ഇതേപോലെ സെർച്ച് ബട്ടൺ. അതിൽ എൻ്റെ പേര് അടിച്ചു കൊടുക്കുക, ആഷ്ന ഷാജി എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ എൻ്റെ പേര് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ എൻ്റെ പ്രൊഫൈൽ വരും. അവ കോഴ്സുകളിൽ വീണ്ടും എൻ്റെ പ്രൊഫൈൽ പറയും, ഞാൻ പറഞ്ഞ പോലെ എന്നെ ഫോളോ ചെയ്യുക. ഇതാണ്, അപ്പോൾ നിങ്ങൾ ആപ്പ് വഴി കയറുമ്പോൾ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ കാണാം, റെക്കമെൻഡ് ചെയ്യാം, ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ആപ്പ് വഴി ചെയ്യുമ്പോൾ ഒരു എളുപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ഞാൻ ക്ലാസ്സുകൾ ആഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻസ് മൊബൈലിൽ ലഭ്യമാകും.
ഇന്ന ആൾ ഇന്ന ക്ലാസ് ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരും. അപ്പോൾ കോഴ്സിൽ എൻറോൾ ചെയ്ത് ഫോളോ ചെയ്തെങ്കിൽ മാത്രമാണ് ഈ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇൻ കേസ് ഇപ്പോൾ ആപ്പ് വഴിയല്ല, നിങ്ങൾ ഡയറക്റ്റ് ലിങ്ക് വെച്ചിട്ടാണ് കയറണമെങ്കിൽ പോലും നോട്ടിഫിക്കേഷൻസ് ലഭിക്കണമെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും ഇതേപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള ക്ലാസ്സുകൾ ലഭിക്കണമെങ്കിൽ ആദ്യം ജി കെ വെൽഡൺ പി എസ് സി സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ June 1 മുതൽ കമ്പനി ബോർഡിൻ്റെ ക്രാഷ് കോഴ്സ്, 9-day ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എൻ അക്കാഡമി എന്ന ആപ്പിലൂടെ June 1 മുതൽ ലഭ്യമാണ്. ഇന്ന് മുതൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നാളെ അത് പബ്ലിഷ് ആവും. അപ്പോൾ പ്ലീസ് ഡു കീപ് സപ്പോർട്ട് മീ. താങ്ക് യു.